ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എത്രയായി നമ്മുടെ കൃഷ്ണ ബുക്കിന്റെ വായന? L4 ഉണ്ടോ? കുറച്ച് മാതാജി തീരാൻ പോണു. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ലീവ് ചെയ്തോളൂ കേട്ടോ. ലെവൽ 3 രാധാ മാതാജി ഓക്കെ അല്ലേ? വയ്യായ്ക്ക് മാറിയോ? കൊറേ വ്യത്യാസമായി അല്ലേ? ഈ ക്ലാസ്സിൽ നമുക്ക് ഇരുന്നൂടെ മാതാജി? ഈ ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഇരുന്നൂടെ? ഇരിക്കാട്ടോ. ഞാൻ ഇരിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് ഈശോപനിഷത്ത് മന്ത്രം 1 കടക്കാണ്. ഇന്നലെ നമ്മൾ ധ്യാന മന്ത്രം കണ്ടു, ഇൻട്രൊഡക്ഷൻ കണ്ടു. അപ്പോൾ നമ്മൾ ധ്യാന മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞത് അല്ലേ? ധ്യാന മന്ത്രത്തിൽ എന്താ പറഞ്ഞ? ധ്യാന മന്ത്രം അറിയാവോ? അത് പഠിച്ചോളൂ കേട്ടാ. അറിയാത്തവരൊന്നും ചൊല്ലിക്കോളൂ, പഠിക്കാൻ പറ്റും നമുക്ക്. ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അല്ലെ? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. ആ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പൂർണ്ണങ്ങൾ തന്നെയായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. അതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിട്ടെ. ഇത് ചൊല്ലിക്കഴിഞ്ഞാല് നമ്മൾ ഓം ശാന്തി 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 കൂടെ പറയാറുണ്ടല്ലോ. ഹരേ കൃഷ്ണ പ്രഭു, അങ്ങനെ എനിക്ക് അറിയില്ല. ചോദിച്ചാല് ഇത് ചൊല്ലാം, ഇത് നമ്മൾ ഡെയിലി ചൊല്ലാം. അത്ര എനിക്ക് അറിയുള്ളൂ. അതിന്റെ അപ്പുറം എനിക്ക് അത് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ നമ്മളിനി 1ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാണെന്ന്. 1ാമത്തെ മന്ത്രം നമ്മൾ കുറച്ച് തെറ്റിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് 1ാമത്തെ മന്ത്രത്തിൽ പറയണ. നോക്കാം നമുക്ക്. ഈശോപനിഷത്ത് മന്ത്രം 1. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. 1ാമത്തെ മന്ത്രത്തിൽ പറയണത് ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃത കസ്യ സിദ്ധനം. അതായത് ഈ പ്രപഞ്ചത്തിനകത്തുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും സർവചരാചരങ്ങളും എങ്ങനെയാണ്? ഈശ്വരന്റെ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത്? തനിക്ക് നീക്കിവെക്കപ്പെട്ടത് എന്താണോ തനിക്ക് ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്നത്, ആ അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കണം.
മറ്റുള്ളവരുടെ ധനം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആശിക്കാൻ പാടില്ല എന്നാണ് എന്തിൽ പറയുന്നത്? ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും, എല്ലാ ചരാചരങ്ങളും, 84 ലക്ഷം ജീവഗണങ്ങൾ, എല്ലാ ചരാചരങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യണം? തനിക്കായി നീക്കി വെച്ചത് എന്താണോ, ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ചിരിക്കുന്നത് എന്താണോ, ആ അർഹമായ വസ്തുവകകൾ മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മൾ പറയാറുണ്ട് അല്ലെ, നമ്മളെ അമ്മ, നമ്മളൊരു 4 മക്കളുണ്ടെങ്കിൽ 4 മക്കൾക്കും ഓരോരോ പ്ലേറ്റില് ഭക്ഷണം വിളമ്പി വെക്കും, 4 പ്ലേറ്റില്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവും അമ്മ. ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് ചിലവർക്ക് ഇന്ന കറി ഇട്ടിട്ടുണ്ടാവും, ചിലർക്ക് ഇത്ര ഭക്ഷണമാണ്, ഇത്ര ചോറ്, അങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഓരോരുത്തരും അവരവർക്ക് അമ്മ ഏത് പ്ലേറ്റ് ആണോ വെച്ചിരിക്കുന്നത് അത് മാത്രം നമുക്ക് എടുക്കാൻ പാടുള്ളൂ. വേറെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? വഴക്ക് കിട്ടും. അതേപോലെ തന്നെ ഭഗവാന്റെ മക്കളാണ് നമ്മൾ എല്ലാ ചരാചരങ്ങളും. മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികള്, എല്ലാവരും എന്താണ്? ഭഗവാന്റെ മക്കളാണ്. അപ്പൊ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളവരാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ് എല്ലാവരും. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാൻ ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹമായ വസ്തുവകകൾ മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നാണ് നമുക്ക് ആദ്യം പറയുന്ന മന്ത്രം. വിശ്വോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നത് അതാണ്. ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഭഗവാന്റെ, ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ആശിക്കരുത് എന്നാണ്, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത് എന്നാണ് ഫസ്റ്റ് വിശ്വോപനിഷത്തിലെ ആദ്യത്തെ മന്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? പറയാവോ ഒരാള്? ഹരേ കൃഷ്ണ, പറയാൻ കിട്ടുമോ? പറയുന്നുണ്ടാരെങ്കിലും? ഓ, പറയാം. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്താം ജഗത് തേന തിക്തേന ഭുഞ്ജീതാം കസ്യസിദ്ധനം. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ എന്താ പറഞ്ഞത്? ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യണം? തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത് എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇവിടെ പറയുന്നു, ചൂട്, വെളിച്ചം, തീ, അതായത് പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ആ പരമസത്യത്തെ നമുക്ക് എന്തിനോട് ഉപമിക്കാം? അഗ്നിയോട് ഉപമിക്കാം. ആ പരമമായ സത്യം അതിനെ അഗ്നിയോട് ഉപമിക്കുകയാണെങ്കിൽ ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കുകയും ചെയ്യുന്നു. അപ്പോ അഗ്നിയോട് ഉപമിക്കുന്നത് എന്തിനാണ്? പരമോന്നതമായ സത്യം, ആ പരമോന്നത സത്യത്തെ അഗ്നിയോട് ഉപമിക്കുന്നു, പരമസത്യത്തെ. പിന്നെ ചേതനവും അചേതനവുമായ വസ്തുക്കളെ അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കുന്നു. അപ്പൊ പരമസത്യം എന്ന് പറയുന്നത് അഗ്നിയാണ്. ആ അഗ്നിയുടെ ചൂടും പ്രകാശവുമാണ് എന്ത്? ചേതനയായിട്ടുള്ളതും അചേതനവുമായിട്ടുള്ള വസ്തുക്കള്, അതിനോടാണ് ഉപമിക്കുന്നത്. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജം വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. സകലതിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി ഭഗവാൻ വർത്തിക്കുന്നു. അപ്പോ അഗ്നി എപ്രകാരമാണോ ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ എന്ത് ചെയ്യും? ഊർജം വിതരണം ചെയ്യും. ചൂടായിട്ടും പ്രകാശമായിട്ടും അഗ്നി ഊർജം വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരന്റെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. എല്ലാറ്റിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായിട്ടാണ് ആര് പ്രവർത്തിക്കുന്നത്? ഭഗവാൻ പ്രവർത്തിക്കുന്നത്. കൃഷ്ണനിൽ നിന്ന് വേർപിരിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. അതായത് ആ പരമോന്നത സത്യ അഗ്നിയായിട്ടാണ് പറയുന്നത്. അപ്പൊ അഗ്നിയിൽ നിന്ന് ആ ഒരു തീപ്പൊരി പൊങ്ങി വന്നു കഴിഞ്ഞാല്
ആ തീപ്പൊരി മുകളിലേക്ക് പോകുമ്പോ എന്താ സംഭവിക്കുക? അതിന് നാശം സംഭവിക്കും. ആ തീയുടെ ഗുണങ്ങൾ പിന്നെ അതിനുണ്ടാവുന്നില്ല. അതേപോലെ ഭഗവാനിൽ നിന്ന് വേർപിരിയുമ്പോ നമുക്ക് എന്ത് സംഭവിക്കുന്നു? നാശം സംഭവിക്കുന്നു. അതിനാൽ ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരാൾക്ക് ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കണം? എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഈശ്വരനാണ്. അപ്പൊ ഭഗവാൻ അല്ലാതെ ഒരാളും എന്തിനില്ല? ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. എല്ലാവർക്കും വ്യത്യസ്ത വിഹിതങ്ങളുണ്ട്. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യണം? അവരവരുടെ വിഹിതം മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ആശിക്കരുതെന്നാ പറഞ്ഞത് നമ്മള്. അപ്പൊ ഇവിടെ എന്താ ഈശോപനിഷത്തിൽ ആദ്യത്തെ മന്ത്രത്തിൽ പറയുന്നതിന്റെ ഉദാഹരണം പറയാണ്. പശു പാല് നൽകുന്നു, നമുക്ക് പശു പാല് തരും. പശു ആ പാല് സ്വയം കുടിക്കുന്നില്ല, പകരം പശു എന്ത് കഴിക്കും? പുല്ലും ധാന്യവും കഴിക്കും. പാലോ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിൽ നൽകുകയും ചെയ്യുന്നു. അപ്പൊ പശു നമുക്ക് പാല് തരും, പക്ഷെ ആ പശു എന്ത് ചെയ്യുന്നില്ല? ആ പാല് പശു സ്വയം കുടിക്കാതെ പശു എന്ത് കഴിക്കും? പുല്ലും ധാന്യവും കഴിക്കും. എന്നിട്ട് ആ പാലോ മനുഷ്യ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിലാണ് നമുക്ക് ആ പാല് ഉപയോഗിക്കുന്നത്, നമ്മൾ കിട്ടുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? പശു ആ പാല് എന്ന് വെച്ചാൽ സമീകൃതാഹാരമാണ്. എന്നിട്ട് പോലും പശു അത് കഴിക്കാതെ, പശുവിന് എന്താണോ ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്നത്? പുല്ലും ധാന്യമാണ്. പശു അത് കഴിക്കും. ആ പശുവിന്റെ പാല് മനുഷ്യർക്ക് ഭക്ഷണമായിട്ട് കിട്ടുകയും ചെയ്യും. ഉദാഹരണം 2 പറഞ്ഞിരിക്കുന്നത് ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ട ഭക്ഷണം എന്താണ്? പച്ചമാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. അപ്പൊ ഒരു പുലിയാണെങ്കിലോ നമ്മള് അരി കഴിക്കുന്നില്ല, ഗോതമ്പ് കഴിക്കുന്നില്ല, പാല് കുടിക്കുന്നില്ല, നമ്മളെ ഭക്ഷണങ്ങളൊന്നും പുലി കഴിക്കില്ല. പകരം എന്താ അത് കഴിക്കുന്നത്? പച്ചമാംസത്തിന്റെ രൂപത്തിലുള്ള. കാരണം അതിന് ഭഗവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? അത്തരത്തിലുള്ള ഭക്ഷണമാണ് അതിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തരും അവരവരുടെ വിഹിതമാണ് സ്വീകരിക്കുന്നത്. നമ്മൾ മനുഷ്യർ മാത്രം എന്ത് ചെയ്യുന്നു? ഹരേ കൃഷ്ണ. മനുഷ്യര് മാത്രാണ് നമ്മളതും എടുക്കും, മറ്റുള്ളവരുടേത് എടുക്കും അല്ലെ? നമ്മൾ മാത്രം എന്ത് ചെയ്യുന്നു? ഈ ഇത് തെറ്റിക്കുന്ന റൂള് തെറ്റിക്കുന്നത് നമ്മളാണ്. അടുത്തത് ഈശാവാസി തത്വം. എന്താണ് ഈശാവാസി തത്വം പറയുന്നത്? ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പറയാണ്. ഒരു വീട് പണിയാനായിട്ട് നമുക്ക് എന്ത് വേണം? മണ്ണ് വേണം, മരം വേണം, കല്ല് വേണം, ഇരുമ്പ്, സിമന്റ് തുടങ്ങിയ എല്ലാ വസ്തുക്കളും ചേർത്താണ് നമ്മൾ എന്ത് നിർമ്മിക്കുന്നത്? നമ്മളൊരു വീട് നിർമ്മിക്കുന്നത്. ഈശോപനിഷത്തിന്റെ രീതിയിൽ പറയുകയാണെങ്കിൽ, ഈശോപനിഷത്തിന്റെ ഭാഷയില് നമ്മൾ ചിന്തിക്കുമ്പോ ഇത്തരത്തില് ഒരു പദാർത്ഥം നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ലെന്ന് നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് നമ്മുടെ പരിശ്രമത്തിലൂടെ അതിനെ നമുക്ക് ആവശ്യമുള്ള രൂപത്തിലേക്ക് ആക്കി മാറ്റാൻ സാധിക്കും. ഇപ്പൊ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മണ്ണ് വേണം, മരം വേണം, കല്ല് വേണം, ഇരുമ്പ്, സിമെന്റ്, ഇതൊക്കെ കൂടി ചേർത്താലാണ് നമുക്കൊരു വീടാക്കാൻ സാധിക്കുന്നത്. ഈ മണ്ണ് എന്ന് പറയുന്നത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു, മരം നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു, കല്ല് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നു, ഇരുമ്പ്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇപ്പൊ സിമെന്റ് വേണം, ഇരുമ്പ് വേണം, നമ്മൾ എന്ത് ചെയ്യാ? ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഈ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് ആവശ്യമുള്ള രൂപത്തിലേക്കാക്കി മാറ്റും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിനെ കൊണ്ടൊരു വീട് നിർമ്മിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? നമ്മുടെ പരിശ്രമത്തിലൂടെ ഭഗവാൻ ഈ പ്രകൃതിയിൽ ഭഗവാന്റെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണോ ഭഗവാന്റെ ഉൽപ്പന്നങ്ങൾ ഈ പ്രകൃതിയിലുള്ളത്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള രൂപത്തിലേക്ക് മാറ്റാണ് ചെയ്യണത്. അതിന് കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ വയ്യ. അപ്പൊ ഇങ്ങനെ കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മളൊരു കാര്യം ചെയ്തു, രൂപകൽപ്പന ചെയ്തെങ്കിൽ, രൂപവൽക്കരണം നടത്തിയാലും നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? അപ്പോ അതിന്റെ ഉടമസ്ഥൻ നമ്മളാണെന്ന് പറയാൻ സാധിക്കില്ല. അതിന്റെ അവകാശി ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ ഈശോവാസി തത്വത്തിൽ പറയുന്നത് എന്താണ്? നമ്മളൊരു വീട് നിർമ്മിച്ചാലും അത് ആരുടേതല്ല? നമ്മുടേതല്ല. എന്റെ വീട് എന്ന് പറയുന്നത് എന്റേതല്ല ഒരിക്കലും. കാരണം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്? ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയതാണ്. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ആവശ്യമുള്ള രൂപത്തിലേക്ക് ആക്കി മാറ്റി എന്നല്ലാതെ യഥാർത്ഥത്തിൽ അതിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് അവകാശപ്പെടാൻ സാധിക്കില്ല? ഇതിന്റെ ഒന്നും ഉടമസ്ഥത അവകാശപ്പെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. പൂച്ചകളെയും പട്ടികളെയും പോലെ കലഹിക്കുന്നത് മനുഷ്യവിഹിതമല്ല. പൂച്ചകളും പട്ടികളും കലഹിക്കുന്നതിനാൽ പാപസ്പർശം ഏൽക്കുന്നില്ല. എന്നാൽ മനുഷ്യന് പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യൻ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാൽ അവൻ ഒരു മൃഗമാകും. ഇപ്പൊ ഇവിടെ പറയുന്നത്
നമ്മൾ സ്വന്തം വിഹിതം പിന്തുടരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ പൂച്ചകളെ പോലെ അല്ലെങ്കിൽ പട്ടികളെ പോലെ കലഹിക്കുന്നത് എങ്ങനെയല്ല, മനുഷ്യരുടെ വിഹിതമല്ല. കാരണം പൂച്ചകളും പട്ടികളും കലഹിച്ചാലും അവർക്ക് എന്തില്ല, പാപസ്പർശം ഏൽക്കില്ല. മനുഷ്യനാണെങ്കിലോ മനുഷ്യന് പാപത്തിന്റെ കർമ്മങ്ങൾ ഉണ്ടാകും. മനുഷ്യൻ എന്തുണ്ട്, എല്ലാത്തിനും അവബോധം കൂടുതലാണ് മനുഷ്യന്. മറ്റുള്ള മൃഗങ്ങളെ പക്ഷികളെ എല്ലാത്തിനും അപേക്ഷിച്ച് നോക്കുമ്പോൾ മനുഷ്യൻ എന്തുണ്ട്, അവബോധം അത് കൂടുതലാണ് മനുഷ്യന്റെ. അപ്പൊ അത് മാത്രമല്ല, വിവേചിച്ചറിയാനുള്ള ബുദ്ധി മാർക്കുണ്ട് മനുഷ്യനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം എന്താണ്, നല്ലതാകാം ചീത്തയാകാം, അതിന്റെ ഫലം ആർക്കുണ്ടാകും, അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതല്ല മനുഷ്യൻ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാലോ അവൻ മൃഗമായിട്ട് മാറും, ഒരു മൃഗമാകും അവൻ എന്നാ പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഭഗവാൻ കൽപ്പിച്ചിരിക്കുന്നത്. മനുഷ്യന് വേറെ രീതിയില്, മൃഗങ്ങൾക്ക് വേറെ രീതികള്, പക്ഷികൾക്ക് വേറെ രീതി, അങ്ങനെ ഓരോന്നിനും ഓരോ തരത്തില്. നേരെ മറിച്ച് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമുക്ക് അനുവദിച്ചത് അല്ലെങ്കിൽ നമുക്ക് വിധിച്ചത് ചെയ്യാതെ ആ മൃഗങ്ങളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ നമ്മൾ എടുത്തു കഴിഞ്ഞാലോ നമ്മളും ആരായിട്ട് മാറും, മൃഗമായിട്ട് മാറും. അപ്പൊ നമ്മള് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും എന്തുണ്ടാകും, അതിന്റെ ഫലങ്ങൾ ഉണ്ടാവും, തിരിച്ചൊരു ആക്ഷൻ ഉണ്ടാവും. കാരണം മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് എന്തുകൊണ്ട് അവർക്ക് വിവേചിച്ചറിയാനുള്ള കഴിവ് കൂടുതലാണ്. ഉയർന്ന അവബോധമാണ് ആരിലുള്ളത്, മനുഷ്യരിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കർമ്മത്തിന് പാപപുണ്യ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്നാൽ ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ അതിന് കഴിയും. നമുക്കറിയാം, മൃഗങ്ങൾക്കൊന്നും നമുക്ക് എന്ത് സാധിക്കില്ല, ഉപദേശം നൽകാനായിട്ട് സാധിക്കില്ല. പക്ഷേ മനുഷ്യവർഗത്തിന് അങ്ങനെയല്ല, ഈശ്വര സന്ദേശം നൽകാനായിട്ട് സാധിക്കും. അപ്പൊ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ്. നമ്മൾ പറയുന്നുണ്ടല്ലോ, ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ്. നമുക്ക് എന്ത് സാധിക്കും, അതിനൊരു ലാസ്റ്റ് ജന്മാക്കാനായിട്ട് മനുഷ്യ ജന്മത്തിന് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, ആചാര്യന്മാരിലൂടെ ശാസ്ത്രങ്ങളിലൂടെ ഭഗവാനെ കുറിച്ചറിഞ്ഞ് ഭഗവത് സേവനം ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ആ ഒരു മനുഷ്യജന്മം കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും, സാക്ഷാത്കാരം നേടാൻ സാധിക്കും, ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ആചാര്യന്മാരിലൂടെയൊക്കെ നമുക്ക് എന്താണ് ആ ഈശ്വര സന്ദേശം മനുഷ്യവർഗത്തിന് നൽകാനായിട്ട് സാധിക്കും. അപ്പോ എന്താ ഇവിടെ പറഞ്ഞത്, ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്താൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഭഗവാൻ നീക്കിവെച്ച ഒരു വിഹിതം അത് മാത്രം നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കും, പാപഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല ആരായിട്ട് മാറും, ഒരു മൃഗമായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത്രയാണ് നമ്മളെ ഇതിൽ പറയുന്നത്. നമ്മളെ ഒന്നാമത്തെ മന്ത്രത്തിൽ മെയിനായിട്ട് നമ്മൾ എന്താ പറഞ്ഞത്, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്, ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും ഒരു വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹതപ്പെട്ട നമുക്ക് നീക്കി വെച്ച വിഹിതം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താണ്, മറ്റുള്ളവരുടേത് നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായോ ഒന്നാമത്തെ മന്ത്രം? ഹരേ കൃഷ്ണ. ഇനി നമുക്ക് രണ്ടാമത്തെ മന്ത്രം, ഇതിന്റെ തന്നെ കണ്ടിന്യൂവേഷൻ ആണ്. 2 ശ്രീ പ്രഭുപാദിക്ക് ജയ്, ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നു, കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമാ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമാ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമാ ലിപ്യതേ നരേ. ഇവിടെ പറയുന്നത്,
ഈ വിധത്തില്, ഏത് വിധത്തിലാണ്? നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പ്രകാരം, അതായത് ഭഗവാൻ എല്ലാ സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ആ നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. അന്യരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ആ വിധത്തില് നമ്മൾ പ്രവൃത്തി തുടരുകയാണെങ്കിൽ ഒരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയുമില്ല. അപ്പൊ നമ്മള് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ ഉപദേശപ്രകാരം നമുക്ക് വിധിക്കപ്പെട്ടത്, നമുക്ക് അർഹതപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, അങ്ങനെ പ്രവൃത്തി തുടരുകയാണെങ്കിൽ ഒരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം എന്താണ്? ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. കാരണം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഓരോരുത്തർക്കും ഭഗവാൻ നീക്കിവെച്ച വിഹിതം മാത്രം എടുത്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് വരില്ല? കർമ്മബന്ധനങ്ങൾ നമുക്ക് ഉണ്ടാകില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ രണ്ടാമത്തെ മന്ത്രം പറയുന്നു, ഈ വിധത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ഒരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അവൻ എന്ത് ചെയ്യുന്നില്ല? കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. എന്താ രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്? അതായത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഓരോരുത്തർക്കും നീക്കിവെച്ച വിഹിതം, നമുക്ക് അർഹതപ്പെട്ട വിഹിതം മാത്രമാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് വരില്ല? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ അങ്ങനെ സ്വീകരിക്കുകയാണെങ്കിൽ, ആ വിധത്തിൽ നമ്മൾ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഒരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇപ്പൊ ഒന്നാമത്തെ മന്ത്രം എന്താ പറഞ്ഞത്? ഈ സർവചരാചരങ്ങൾ, ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും അധികാരത്തിലും ഉള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാൻ ഒരു വിഹിതം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം ആശിക്കരുത് എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നു, അങ്ങനെ ഭഗവാൻ നീക്കിവെക്കപ്പെട്ട ആ വിഹിതം മാത്രം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് 100 കണക്കിന് വർഷം ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്തുണ്ടാവില്ല? കർമ്മബന്ധനത്തിൽ തളയ്ക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ മന്ത്രം നമ്മളോട് എന്താ പറയുന്നത്? അറിയാവോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. പ്രസില മാതാജി പറഞ്ഞോളൂ. ഇത് ശ്ലോകം എഴുതിയിട്ടില്ല. ശ്ലോകം വേണ്ട, മീനിങ് പറഞ്ഞാൽ മതി. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർഹതപ്പെട്ടത് മാത്രം എടുത്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ കർമ്മബന്ധം ഉണ്ടാകുന്നില്ല. ഈ പ്രവൃത്തി തുടരുന്ന ഒരുവൻ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? എല്ലാവർക്കും മനസ്സിലാവായിട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? മനസ്സിലാവുണ്ട് മാതാജി. കൃഷ്ണ. ഞാൻ പറയട്ടെ മാതാജി? ഹരേ കൃഷ്ണ. ഞാൻ പറയട്ടെ മാതാജി? പറഞ്ഞോളൂ മാതാജി. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് അർഹതപ്പെട്ട വിഹിതം മാത്രം നാം സ്വീകരിക്കുകയാണെങ്കിൽ 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാൻ ആഗ്രഹിക്കാം. ഇവർ കർമ്മബന്ധത്തില് ഒരിക്കലും അകപ്പെടുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നാണ് ശ്ലോകം പറയുന്നത്, മന്ത്രം പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഈ പ്രവൃത്തി തുടരുന്നവൻ എങ്ങനെയാണ്? ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്യുന്നവന് എങ്ങനെ 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനത്തിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നമ്മളെ 3 തരത്തിലുള്ള പ്രവൃത്തികൾ ഏതൊക്കെയാണ് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീതയില്. കർമ്മവും, അകർമ്മവും, വികർമ്മവും.
കർമ്മം എന്ന് വെച്ചാല് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങൾ. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ നമുക്ക് എന്ത് പറയാം? കർമ്മം എന്ന് പറയാം. ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന നിലയിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനോ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. അപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ജീവശ്രേണിയിൽ ഏറ്റവും താഴ്ന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ഏറ്റവും താഴ്ന്ന നിലയിൽ വർത്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് പെട്ടെന്ന് ഒരു ദിവസം ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാനോ, അതല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാതിരിക്കാനോ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം കൊണ്ട് അത് ചെയ്യണമെന്നില്ല. അത് പതുക്കെ ഭഗവാനോടുള്ള ആ ആസക്തി വരുന്നതനുസരിച്ചാണ് ഇവിടെ എന്ത് വരുന്നത്? നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ വിരക്തി വരുന്നത്. പെട്ടെന്നൊരു ദിവസം ഒരാളോട് ചെയ്യാൻ പറഞ്ഞതൊന്നും സാധിക്കണമെന്നില്ല. ഇപ്പൊ കർമ്മബന്ധനം. ജീവസത്തകൾ നൈസർഗികമായി അനശ്വരരാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതാ. അതായത് ജീവാത്മാക്കൾ ശരിക്കും എങ്ങനെയാണ്? ഭഗവാനെ പോലെ തന്നെയാണ്. സച്ചിദാനന്ദനാണ് ആര്? ജീവാത്മാവും. സത്ചിത് ആനന്ദൻ, അത് തന്നെയാണ് ശരിക്കും ജീവാത്മാവും. ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. സച്ചിദാനന്ദനാണ്. ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സത്ത്, ചിത്ത്, ആനന്ദം ഇതെല്ലാതും ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ, ആ ഭൗതിക ലോകത്തെ ജീവിതത്തിലേക്ക് വരുമ്പോ, ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ പെട്ടുപോകും ആര്? ഈ ജീവാത്മാവ്. അപ്പൊ അതുകൊണ്ട് ആ പ്രകൃതി ഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് എന്ത് ചെയ്യാണ്? ഓരോ പ്രവർത്തികൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ബന്ധനത്തിൽ പെട്ടുപോകും. അങ്ങനെ എന്ത് സംഭവിക്കും? ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അല്ലെങ്കിൽ കർമ്മബന്ധനം സംഭവിക്കും. അതായത് ആ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് ഒന്നുകിൽ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അനുസരിച്ച് പുണ്യലോകത്തിൽ പോകേണ്ടതായിട്ട് വരും. പിന്നെ അതിനുശേഷം ആ പുണ്യഫലങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിനാണ് നമ്മളോട് എന്ത് പറയണത്? ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ജീവാത്മാവിന് സ്ഥിരമായിട്ടൊരു ശരീരത്തിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ 3 ഗുണങ്ങൾ സ്വാധീനിക്കുന്നതിനനുസരിച്ച് സ്വഭാവം രൂപീകരിക്കപ്പെടാണ്. അതിനനുസരിച്ച് പ്രവൃത്തികൾ വരാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? വീണ്ടും പുണ്യഫലങ്ങൾ അനുഭവിക്കണം. പിന്നെ ഭൂമിയിലേക്ക് വരണം. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ എന്ത് പറയണത്? ദേഹാന്തര പ്രാപ്തി എന്ന് പറയുന്നത്. പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നിങ്ങനെയുള്ള വ്യത്യസ്ത ഇസങ്ങൾ കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്, അല്ലെങ്കിൽ ബന്ധന കാരണമായ കർമ്മങ്ങളാണെന്ന് പറയാം. അതായത് പരോപകാരം ചെയ്യുന്നത്, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത, ഇങ്ങനെ കുറെ ഇസങ്ങളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഇസങ്ങൾ. ഇതൊക്കെ സത്യത്തിൽ എന്താണ്? കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങൾ. പല രീതിയിൽ നമ്മൾ കർമ്മം ചെയ്യാണ്. പരോപകാരം ചെയ്യുന്നത്, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നൊക്കെ പറഞ്ഞിട്ട് പല തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ബന്ധനപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണെന്ന് പറയാം. എന്നാൽ ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ ഈശ്വരനെ കേന്ദ്രമാക്കണം. പിന്നെ ഗൃഹസ്ഥൻ, പരക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ് എന്നീ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കില്ല. അപ്പൊ ഇതിനു മുകളില് ഈ പറഞ്ഞ ഒരാൾക്ക് ഇതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കേന്ദ്രീകരിക്കണം. അപ്പൊ ഭഗവാനെ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്കിപ്പോ പരക്ഷേമകാംക്ഷിയായിട്ട് പ്രവർത്തിക്കാണ്, ഒരു ഗൃഹനാഥനായിട്ട് പ്രവർത്തിക്കാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പോലും അയാൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അവിടെ എന്ത് സംഭവിക്കില്ല? യാതൊരു വിധത്തിലുള്ള ബന്ധനവും സംഭവിക്കില്ല. കാരണം എന്താണ്? എല്ലാം ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഈശ്വരനെ കേന്ദ്രമാക്കാതെ ഈ പരോപകാരം ചെയ്യുന്നതോ, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത ഇത്തരത്തിലുള്ള ഇസങ്ങളൊക്കെ എന്താണ്? അതൊക്കെ കർമ്മത്തിന്റെ ബന്ധനത്തിന് കാരണമാകുന്നു. എപ്പോഴാണോ ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടും. മാനവികമായ പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അത് ഒരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. അപ്പൊ നമ്മള് മാനവികമായിട്ടുള്ള പ്രവർത്തികൾ, നമ്മൾ മനുഷ്യരാശിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള എന്ത് പ്രവർത്തികളായാലും
എങ്ങനെയാണ് ഈശോപനിഷത്തിന്റെ അന്തസത്തയോടുകൂടി. ഈശോപനിഷത്തിന്റെ അന്തസത്ത എന്ന് പറഞ്ഞ എന്താണ്? എല്ലാതും ആർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്? ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എല്ലാതും ഭഗവാനെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു തരത്തിൽ എന്തായിട്ട് മാറും? കർമ്മയോഗമായി പരിഗണിക്കുന്നു. അപ്പൊ എല്ലാതും കർമ്മം ഭഗവാനുമായിട്ട് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടുകൂടി അത് പ്രാവർത്തികമാക്കിയാൽ അതൊരു തരത്തിലുള്ള കർമ്മയോഗമായിട്ട് നമുക്ക് പരിഗണിക്കാനായിട്ട് സാധിക്കും. കർമ്മികൾ, വികർമ്മികൾ, അകർമ്മികൾ. വികർമ്മികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങൾ അനുസരിക്കാത്തവരാണ് വികർമ്മികള്. ഹീനതരമായ പ്രവർത്തികൾ ചെയ്യുന്നവരാണ്. ഹീനതരമായ ജന്മത്തിന് സാധ്യതയുള്ളവരാണ്. വിശുദ്ധരായിട്ടുള്ള ആളുകളെ വിലമതിക്കാത്തവരാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം അവർക്ക് എങ്ങനെയാണ്? നാശമായിരിക്കും അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യത്തിന്റെ ഫലം അവരുടെ നാശമാണ്. അപ്പൊ വികർമ്മികൾ, കാരണം വികർമ്മികൾ എന്ന് പറയുമ്പോ എന്താ അറിയില്ല, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള ഒരു ധാരണയും ഇല്ലാത്തവരാണ്. വേദങ്ങൾ അനുസരിക്കാത്തവരാണ്. ഹീനതരമായിട്ടുള്ള ജന്മത്തിന്റെ സാധ്യതയുള്ളവരാണ്. ആളുകളുമായിട്ട് യാതൊരു ബന്ധവും ഇവർക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെ അവർ വിലമതിക്കുന്നുമില്ല. അത്തരത്തിലുള്ളവരാണ് ആര്? വികർമ്മികള്. കർമ്മികൾ എന്ന് പറഞ്ഞാലോ ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നവര്, വേദങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നവരാണ്. ധർമ്മനിഷ്ഠരാണ്. അവരെവിടേക്കാ പോകുന്നത്? ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു. അവർക്ക് ദേവലോകത്തിൽ പോകാൻ സാധിക്കും. ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള്, പുണ്യഫലങ്ങൾ അനുഭവിക്കാം. അതിനുശേഷം അവരെവിടേക്ക് മടങ്ങിയെത്തും? മർത്യലോകത്തിൽ മടങ്ങിയെത്തുന്നതാണ് ആര്? കർമ്മികൾ എന്ന് പറയുന്നത്. ഇനി അകർമ്മികൾ എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ ഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നവരാണ് ആര്? അകർമ്മികൾ എന്ന് പറഞ്ഞത്. കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നവരാണ് അകർമ്മികള്. ഫലോദിഷ്ട കർമ്മങ്ങൾ ബന്ധപ്പെടുത്തുന്നുവെന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നുവെന്നും മനസ്സിലാക്കുന്നു. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങള്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് ബന്ധനത്തിന് കാരണമാകുന്നതെന്നും അത് പൂർവ്വജന്മത്തെ അർത്ഥമാക്കുന്നു എന്നുള്ളതും ആർക്ക് മനസ്സിലാക്കാൻ അറിയാം? അകർമ്മികൾക്കറിയാം. അപ്പൊ 3 തരത്തില്: കർമ്മം, അകർമ്മം, വികർമ്മം. അപ്പൊ കർമ്മം ചെയ്യുന്നവര് കർമ്മികള്, അകർമ്മം ചെയ്യുന്നവര് അകർമ്മികള്, വികർമ്മം ചെയ്യുന്നവര് വികർമ്മികള്. അപ്പൊ കർമ്മികൾ എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ധർമ്മനിഷ്ഠരാണ്. അവര് ചെയ്യുന്ന കർമ്മത്തിന് വേണ്ടിയിട്ട് ഫലം അനുഭവിക്കാൻ അവർക്ക് എവിടേക്ക് പോകാം? ദേവലോകത്തിലേക്ക് പോകാം എന്ന് സാധിക്കുന്നവരാണ്. ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് അവർ ദേവലോകത്തിൽ പോകും. അവിടെ പോയിട്ട് അവർ ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലങ്ങൾ അനുഭവിച്ചു കഴിയുമ്പോൾ വീണ്ടും അവരെവിടേക്ക് വരും? ഈ മർത്യലോകത്ത്, ഭൂലോകത്തിൽ വന്നിട്ട് ജന്മമെടുക്കേണ്ടി വരും. അകർമ്മികൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയാം? ഫലോദിഷ്ട കർമ്മങ്ങള് ബന്ധനത്തിൽ വരുത്തുന്നതാണെന്നും അതുകൊണ്ട് അത് പുനർജന്മത്തെ അർത്ഥമാക്കുന്നുള്ളതെന്നും ആർക്കും അറിയാൻ സാധിക്കും? അകർമ്മികൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറയുന്നത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നാം അഭിലഷിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈശോപനിഷത്ത് പറയാണ്, ഈശ്വരാവബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ കർമ്മശേഷി വിനിയോഗിക്കേണ്ടത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാനായിട്ട് നമ്മൾ അഭിലഷിക്കുന്നു. മറിച്ചായാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മിച്ചവുമില്ല. അപ്പോ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? എത്ര നാള് വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര നാള് വേണമെങ്കിലും എന്ത് ചെയ്യാം? നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കും. മറിച്ചായാൽ നമുക്ക് ആ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ ജീവിക്കുന്നു. വൃക്ഷത്തെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ, ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ, പന്നികളെ പോലെ പട്ടികളെ പോലെ പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ, ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ യാതൊരു പ്രയോജനമില്ല. അപ്പൊ ഒരു വൃക്ഷം നമ്മൾ എത്ര നാള് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു 100 വർഷം ജീവിക്കുന്നത്, നമ്മൾ ഒരു മിനിറ്റ് ജീവിച്ചാൽ മതി. പക്ഷെ അത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യുന്നതെങ്കിൽ അതാണ് എന്ത്? ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള കാര്യം. നമ്മൾ ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഒരു മുഹൂർത്തമാണ് അദ്ദേഹത്തിന്റെ ആയുസ് എന്ന് മനസ്സിലാക്കിയപ്പോ ആ ഒരു മുഹൂർത്തം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് ഖഡ്വാംഗ മഹാരാജാവ്. അതുപോലെ തന്നെ പരീക്ഷിത് മഹാരാജാവ്, നമുക്കറിയാം
7 ദിവസം കൊണ്ട് ഭാഗവത ശ്രവണത്തിലൂടെ സാക്ഷാത്കാരം നേടാൻ സാധിച്ചതാണ് ആർക്ക്? പരീക്ഷിത് മഹാരാജാവിന്. അപ്പോ നമ്മൾ എത്ര നാള് ജീവിക്കുന്നു എന്നുള്ളതല്ല കാര്യം, ആ ജീവിക്കുന്ന സമയം നമ്മൾ അത് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, കൃപണന്മാരാണെന്ന്. അതായത് നമുക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയിട്ടും നമ്മൾ അത് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താതെ പ്രയോജനപ്പെടുത്താതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? കൃപണൻ എന്നാണ് നമ്മളെ പറയുന്നത്, പിശുക്കർ എന്നാണ് അവിടെ വരുന്നത്. അപ്പോ നമ്മൾ ജീവിക്കുക എന്നുള്ളത് എത്ര നാള് ജീവിക്കുന്നു എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ രണ്ടാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഒന്നാമത്തെ മന്ത്രം എന്താ പറഞ്ഞത്? ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹതപ്പെട്ടത്, യോഗ്യതയുള്ളത് നമുക്ക് അവകാശപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കരുതെന്ന് ഒന്നാമത്തെ മന്ത്രത്തിൽ കണ്ടു. രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, ഈ വിധത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ അങ്ങനെ പ്രവർത്തിച്ചു പോവാണെങ്കിൽ 100 കണക്കിന് വർഷം നമുക്കിവിടെ ജീവിക്കാം. നമ്മൾ എന്ത് വരുന്നില്ല? നമ്മുടെ കർമ്മബന്ധനത്തിൽ നമ്മൾ തളയ്ക്കുന്നില്ല. മനുഷ്യന് ഇതല്ലാതെ വേറൊരു വഴിയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് ഇവിടെ താക്കീത് തരാണ് അല്ലെ. ഉപദേശാമൃതത്തിലും കുറച്ച് സോഫ്റ്റ് ആയിരുന്നു, ഭഗവത്ഗീതയിലും ഭഗവാനും കുറച്ച് സോഫ്റ്റ് ആയിട്ടാ പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്താണ് നമുക്ക് വാണിങ്ങാ തരുന്നത് ഓരോന്നും? കാരണം നമ്മളത് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ. അതിലും കൂടി സോഫ്റ്റ് ഒക്കെ മാറില്ല, കുറച്ച് ഹാർഡായി തുടങ്ങിയില്ല ഇപ്പൊ പറയുന്നത്. അപ്പോ ഇത്തിരി കൂടി നമ്മളോട് പറയണം, മനുഷ്യൻ അതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതൊക്കെ തെറ്റിക്കുന്നത് ആരാണ്? നമ്മൾ തന്നെയാണ് ഇതൊക്കെ തെറ്റിക്കുന്നത്. അപ്പൊ അതുകൊണ്ട്, കാരണം ഇതൊക്കെ ഈശോവാസ്യം ആർക്കും ഉപദേശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പട്ടികൾക്കും പൂച്ചകൾക്കും പോയിട്ട് ഉപദേശിക്കാൻ പറ്റില്ല ഇതൊന്നും. ആരോടെ പറയാൻ പറ്റുള്ളൂ? മനുഷ്യർക്കാണ് ഇതൊക്കെ പ്രയോജനപ്പെടുന്നത്. കാരണം മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രങ്ങൾ തന്നിരിക്കുന്നതും ഗുരു ഉള്ളതും എല്ലാതും നമുക്കാണ്. കാരണം ഗുരുവിലൂടെ ഈ ശാസ്ത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ ജീവിതം കൊണ്ടുപോകേണ്ടത്. നമ്മളെല്ലാവരും ഭഗവാന്റെ മക്കളാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിലും ഭഗവാന്റെ ഉടമസ്ഥതയിലും ഉള്ളവരാണ്. നമ്മളെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും, ഇപ്പൊ നമ്മളെ വീട്ടില് അമ്മ മക്കൾക്ക് ഭക്ഷണം വെള്ളം വെക്കുന്ന പോലെ നമുക്ക് അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിച്ച് ഉറപ്പാണ് അമ്മരെന്ന് വഴക്ക് കിട്ടും. അത് തന്നെയാണ് ഇവിടെ. ഭഗവാൻ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എന്തോ, നമ്മള് അമ്മയുടെ 4 മക്കളെ പോലെയാണ്. നമ്മള് മനുഷ്യര്, ഇപ്പുറത്ത് പട്ടികള്, ഇപ്പുറത്ത് പൂച്ചകള്, ഇപ്പുറത്ത് വൃക്ഷങ്ങള്, ഇപ്പുറത്ത് പക്ഷികൾ, അതിങ്ങനെ നിരന്നിരിക്കുക ഭഗവാന്റെ മക്കളാ. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ പ്ലേറ്റിൽ ഓരോരുത്തർക്കും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ അവിടെ വെച്ചിട്ടുണ്ട് എല്ലാവർക്കും. നമ്മൾ എന്താ ചെയ്യണം? നമ്മൾ നമ്മളെ പ്ലേറ്റ് എടുക്കും, അപ്പുറത്തെ പ്ലേറ്റ് എടുക്കും. അവരെ പ്ലേറ്റ് മാത്രം എടുത്ത് പോകും. അതാണ് നമ്മൾ അവരും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഇപ്പൊ നമ്മളെ രണ്ടാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായ എല്ലാവർക്കും രണ്ടാമത്തെ മന്ത്രം? ഹരേ കൃഷ്ണ. ഒരെണ്ണം കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം. ചെറുത് തന്നെയാണ് കേട്ടോ. ഇത് 3ഉം കൂടിയിട്ട് ഒരു ഗ്രൂപ്പിൽ വരാം. അപ്പൊ നമുക്ക് പഠിക്കാനും എളുപ്പമാണ്. ഈശോപനിഷത്ത് മന്ത്രം 3. അസൂര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. അസൂര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. അസൂര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. മൂന്നാമത്തെ മന്ത്രം എന്താ പറയുന്നത്? ആത്മഹന്താവ്. ആത്മഹന്താവ് എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ. അത് ആരായാലും ശരി, ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ മൂന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? കാരണം ഒരു മനുഷ്യന്റെ ജന്മം കിട്ടിയിരിക്കുന്നത് നമുക്ക് എന്തിനാണ്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം. അങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടും നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? ആത്മഹന്താവാണ്. ആത്മാവിനെ ഹനിക്കുന്നവനാണ്. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ആത്മഹന്താവ്, ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കേണ്ടവനാണ് നമ്മള്. അപ്പൊ ആത്മഹന്താവ് ആരായാലും അവൻ എന്താണ്? ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ
അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവൂ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആരുടെ ഉത്തരവാദിത്തം? നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി എന്താണ്? നമ്മുടെ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും ശരി, അവർക്ക് എന്താണ് വരുന്നത്? ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവൂ. അതായത് ആത്മഹന്താവ് ഏതൊരുവനായാലും ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ് അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് ഇതിൽ പറയുന്നത്, ഈ 3ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനുഷ്യ ജീവിതം എന്നാൽ ഉത്തരവാദിത്തമുള്ള ജീവിതമാണ്. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ഉത്തരവാദിത്തമുള്ള ജീവിതമാണ്. മുകളിലേക്ക് പോകണോ താഴേക്ക് ഇറങ്ങണോ, അത് അതേപടി തുടരണോ എന്നതിനുള്ള ഒരു ഘട്ടമാണിത്. അപ്പോ മനുഷ്യ ജീവിതം കൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. കാരണം ചുമതലാബോധമുള്ളവരാണ് നമ്മൾ. മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാല് ചുമതലാബോധമുള്ളവരാണ്. മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമാകാൻ കാരണം എന്താണ്? ചുമതലാബോധം ആർക്കുണ്ട്? നമുക്കുണ്ട്. ആ ചുമതലാബോധം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് തീരുമാനിക്കാം നമ്മൾ എങ്ങോട്ട് പോകണം, മുകളിലേക്ക് പോകണോ താഴേട്ട് പോകണോ, അവിടെ തന്നെ നിൽക്കണം. അതായത് ഭൂമിയിൽ തന്നെ തുടരണോ, മുകളിലെ ലോകങ്ങളിലേക്ക്, അതായത് ഉത്കൃഷ്ടമായ ലോകങ്ങളിലേക്ക്, ഭൂമിയുടെ മുകളിലുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകണോ, ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിലേക്ക്, അധമ ലോകങ്ങളിലേക്ക് പോകണോ എന്നുള്ളത് ആർക്ക് തീരുമാനിക്കാം? നമുക്ക് തന്നെ തീരുമാനിക്കാം. അപ്പൊ മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഉത്തരവാദിത്തമുള്ളതാണ്. കാരണം ആ മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം തന്നെ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞ് നമുക്ക് എവിടേക്ക് പോകാം? മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് താഴേക്ക് പോകാം, അല്ലെങ്കിൽ ഭൂമിയിലിരിക്കാം. അപ്പൊ അത് തീരുമാനിക്കുന്ന ഘട്ടം എവിടെയാണ്? മനുഷ്യ ജന്മത്തിലാണ് ഇതൊക്കെ നമ്മളെ തീരുമാനിക്കുന്നത്. മനുഷ്യര് 2 തരത്തിലുള്ള മനുഷ്യരാണുള്ളത്. ഒന്ന് സുരന്മാര്, രണ്ടാമത്തത് അസുരന്മാര്. സുരന്മാര് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ചുമതലാബോധമുള്ളവര്, ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നവര്, ആ ചുമതലാബോധമുള്ളവര്, ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നവര്, മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നവരാണ് ആര്? സുരന്മാരെന്ന് പറയുന്നത്. അവർക്ക് എന്തുണ്ട്? ചുമതലാബോധമുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ച് ജീവിക്കുന്നവരെ നമുക്ക് എന്ത് പറയാം? സുരന്മാരെന്ന് പറയാം. അസുരന്മാരെന്ന് പറഞ്ഞാലോ, ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവില്ല, ചുമതലകളൊക്കെ അവഗണിക്കുന്നവരാണ്, അജ്ഞരായിട്ടുള്ളവരെ നമുക്ക് എന്ത് പറയാം? അസുരന്മാരെന്ന് പറയാം. അപ്പൊ 2 കൂട്ടരാണ് മനുഷ്യരുള്ളത്. ഒന്ന് സുരന്മാരും ഒന്ന് അസുരന്മാരും. ഒന്ന് ശാസ്ത്രം അറിയുന്നവര്, ഒന്ന് ശാസ്ത്രം അറിയാത്തവര്. ആ ധർമ്മശാസ്ത്രങ്ങളെ മനസ്സിലാക്കിയവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ സുരന്മാരെന്ന് പറയും. ശാസ്ത്രങ്ങളെ കുറിച്ച് അറിവില്ലാത്തവരും അതനുസരിച്ച് പ്രവർത്തിക്കാത്തവരും അതിനെ അവഗണിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? അസുരന്മാരെന്ന് പറയാൻ സാധിക്കും. അവര് അജ്ഞാനികളാണ്. അസുരന്മാരെന്ന് പറഞ്ഞാൽ അജ്ഞാനികളാണ്. ഇവിടെ നമുക്കൊരു സമുദ്രത്തിന്റെ ഉപമയിലൂടെ പറഞ്ഞു തരാണ്. നമ്മളെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു സമുദ്രമാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകം സമുദ്രമാണ്. ആ സമുദ്രം കടക്കാൻ വേണ്ടി, ഭൗതിക ലോക സമുദ്രം, ആ സമുദ്രം കടക്കാൻ വേണ്ടിയിട്ട്, തരണം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘനരൂപത്തിലുള്ള തോണിയാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു സമുദ്രം. ആ സമുദ്രത്തെ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ഒരു തോണി വേണം. ആ തോണിയാണ് എന്ത്? നമ്മുടെ മനുഷ്യ ശരീരം. അപ്പൊ ഭൗതിക ലോകമാണ് സമുദ്രം. ആ സമുദ്രത്തെ മറികടക്കാൻ വേണ്ട തോണിയാണ് നമ്മുടെ ശരീരം. ആ തോണി തുഴയാനായിട്ട് ആര് വേണം? സമർത്ഥരായിട്ടുള്ള കടത്തുകാർ വേണം. ആ കടത്തുകാരാണ് ആര്? ശാസ്ത്രങ്ങളും ആചാര്യന്മാരും. ആ സമുദ്രത്തില് തോണിയില് മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? തോണി തുഴയാനായിട്ട് കടത്തുകാർ വേണം. അതാണ് ആര്? ആചാര്യന്മാരും അതുപോലെ തന്നെ ശാസ്ത്രങ്ങളും. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റ്. അനുകൂലമായ കാറ്റാണ് എന്ത്? മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ആ മനുഷ്യ ശരീരത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്, ഭഗവത് സേവനം ചെയ്യാൻ അവസരമുള്ളത്, നാമം ജപിക്കാൻ സാധിക്കുന്നത്, ഭഗവത്ഗീത പഠിക്കാൻ സാധിക്കുന്നത്, ഭാഗവതം ശ്രവിക്കാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് എന്തിലേ സാധിക്കുള്ളൂ? ആ മനുഷ്യ ജന്മത്തിലൂടെ നമുക്ക് സാധിക്കുള്ളൂ. മനുഷ്യ ശരീരത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഇതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ്? അനുകൂലമായ കാറ്റാണ്. ഇതൊക്കെ അനുകൂലമായ കാറ്റാണെന്ന് പറയാം. അപ്പൊ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് എന്താണ്? തോണിയാണ്, ഘനരൂപത്തിലുള്ള തോണിയാണ്. ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നതാണ് സമുദ്രം. ഈ ഭൗതിക പ്രപഞ്ചം സമുദ്രം. ആ സമുദ്രത്തിലെ തോണിയാണ് ആര്? തോണിയാണ് മനുഷ്യന്റെ ശരീരം.
ആ തോണി മനുഷ്യ ശരീരമാണ്. ആ തോണി തുഴയുന്ന സമർത്ഥരായിട്ടുള്ള കടത്തുകാരാണ് ആ ശാസ്ത്രങ്ങളും ആചാര്യന്മാരും എന്ന് പറയുന്നത്. പിന്നെ മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ അല്ലെങ്കിൽ അതിന്റെ അനുകൂലമായ കാറ്റ്, അതാണ് ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കുന്ന അനുകൂലമായ കാറ്റ്, അതാണ് മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കാം? നമുക്ക് ആ പരമപദത്തിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നത്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, മനസ്സിലായി മാതാജി. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? സമുദ്രമാണ്. ആ സമുദ്രം മറികടക്കാനായിട്ട് ഉപയോഗിക്കുന്ന തോണിയാണ് നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. ആ മനുഷ്യ ശരീര തോണിയിലെ സമർത്ഥരായിട്ടുള്ള കടത്തുകാരാണ് ആര്? ആചാര്യന്മാരും അല്ലെങ്കിൽ ഗുരുക്കന്മാര്, ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത്. ആ മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. സവിശേഷതകളാണ് നമ്മുടെ അനുകൂലമായ കാറ്റ് എന്ന് പറയുന്നത്. അടുത്ത ജന്മ നമ്മ എവിടേക്ക് പോകും? നമ്മളത് പഠിച്ചതാണ് ഭഗവത്ഗീതയിൽ 6-ാമത്തെ അധ്യായം. 6-ാമത്തെ അധ്യായത്തില് 41, 42, 43 ശ്ലോകത്തില് നമ്മൾ പറഞ്ഞു ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന ഒരാൾ താനും ഈശ്വരനുമായുള്ള ശാശ്വത ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നഷ്ടമില്ല. അത്തരക്കാർ സംസ്കാര സമ്പന്നരായ ബ്രാഹ്മണരുടെയോ വൈശ്യരുടെയോ ഗൃഹങ്ങളിൽ വന്നു പിറക്കാൻ ഇടവരുന്നു. ഇവിടെ പറയുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട്. അതായത് നമുക്കറിയാം ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നുണ്ട്, കുറെ നാൾ നമ്മൾ ഇതൊക്കെ ചെയ്തു, ആത്മാർത്ഥമായിട്ട് ചെയ്തു പോയി, പക്ഷെ നമുക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നമുക്കതൊന്നും പിന്നീട് തുടർന്ന് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കുന്നു? അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, എന്താ പറയണത്? നമ്മൾ ചെയ്ത പ്രവർത്തികൾ പുണ്യപ്രവർത്തികളാണ്, അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല, അതിനൊരിക്കലും ദുർഗതി വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? അവർക്ക് അടുത്ത ആത്മാർത്ഥമായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്തരക്കാർക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരും. ആ ചെയ്ത പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാൻ പുണ്യലോകത്തിൽ പോകാം. അതിനുശേഷം വീണ്ടും എവിടെ വന്ന് ജന്മം എടുക്കും? വീണ്ടും ഭൂമിയിൽ വന്ന് ജന്മം എടുക്കും. അപ്പൊ ജന്മം എടുക്കുമ്പോൾ അവർ എങ്ങനത്തെ കുടുംബങ്ങളിലാണ് ജനിക്കുന്നത്? ധനാഢ്യരുടെ കുടുംബങ്ങളില്, വൈഷ്ണവ കുടുംബങ്ങളില്, പിന്നെ ബ്രാഹ്മണരുടെ കുടുംബങ്ങളില് ജന്മം എടുത്തുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കും എന്ന് ഭഗവത്ഗീതയിൽ അത് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാത്ത പക്ഷം, അതായത് വീഴ്ച വരുത്തുന്ന പക്ഷം അസുരഗ്രഹങ്ങളെ പ്രാപിക്കുന്നു. അപ്പൊ ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തിട്ട് നമുക്ക് നിർവഹിക്കേണ്ട, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശിച്ച നമ്മളെ കടമകളുണ്ട്, കർത്തവ്യങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകുന്ന പറഞ്ഞത്? അന്ധകാര നിബിഡമായ നരലോകങ്ങളിലേക്ക് എത്തുന്നു. ഒരു ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സൃഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകലോകത്തിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ശ്രമം നടത്താൻ പോലും ചെയ്യാതെ മായാമോഹിതരായിക്കൊണ്ട് ഭൗതിക സന്തുഷ്ടിക്കായിട്ട് അത്യാസക്തി പുലർത്തുന്ന ഏതൊരു വ്യക്തിക്കും എവിടെ എത്തിച്ചേരാ? അന്ധകാര നിബിഡമായ നരകലോകങ്ങളിലാണ് ആ വ്യക്തി എത്തിച്ചേരുന്നത്. ആത്മസംഭാവിത, അതായത് ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകനായി കണക്കാക്കാം. അപ്പൊ നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടും, നമ്മളെ ചുറ്റും ഉണ്ടായിട്ടും നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നില്ലെങ്കിൽ എന്താണ്? നമ്മൾ ആത്മഹന്താവാണ് അല്ലെങ്കിൽ ആത്മനാശകനാണെന്ന് പറയാം. നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടും നമ്മൾ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല, പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്? ആത്മഹന്താണ് അല്ലെങ്കിൽ ആത്മനാശകനായിട്ട് നമ്മളെ കണക്കാക്കാം. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം ജ്ഞാനാന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നുവെന്ന് ശ്രീ ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് നൽകുന്നു. അപ്പൊ ആത്മാവിനെ അവഗണിക്കുന്നവര് അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിൽ പ്രവേശിച്ച് നിരന്തരമായിട്ട് ക്ലേശങ്ങൾക്ക് വിധിക്കപ്പെടുമെന്നാണ് ഈശോപനിഷത്തില് പറയുന്നത്. ഈശോപനിഷത്ത് താക്കീത് നൽകുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ആത്മാവിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. ആത്മാവിന് ലക്ഷ്യം എന്താണ്? ആത്മാവിന് സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോകാന്നുള്ളതാണ് ആത്മാവിന്റെ ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്ത് സാധിക്കുക? ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അല്ലാതെ
നമ്മൾ അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ചിട്ട് നിരന്തരമായിട്ട് ക്ലേശിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ എന്താണ് അത് ഈശോപനിഷത്തിന്റെ ഭാഷയിൽ നമുക്ക് അതിന് താക്കീത് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ആത്മാവിനെ ആ സാക്ഷാത്കാരത്തിൽ എത്തിക്കാനായിട്ടുള്ള വഴികൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആത്മാവിനെ ഹനിക്കുന്ന ആത്മഹന്താവ് എന്താ ചെയ്യുന്നത്? വയറിന്റെ പ്രശ്നങ്ങൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നത് വിശക്കുമ്പോ വയറ് നിറയ്ക്കുക എന്ന വ്യാപാരത്തിൽ മാത്രം മുഴുകിയിരിക്കുന്ന മൃഗങ്ങളെക്കാൾ മനുഷ്യജന്മം സിദ്ധിച്ച ഒരാൾക്ക് ഉന്നതമായ ചുമതലകൾ നിർവഹിക്കാനുണ്ട്. അപ്പോൾ മനുഷ്യരെ വെച്ചിട്ടല്ല മൃഗങ്ങളെ വെച്ചിട്ടല്ല മനുഷ്യരെ നോക്കേണ്ടത്. മൃഗങ്ങൾ എന്താ ചെയ്യാ? വിശക്കുമ്പോ ഭക്ഷണം കഴിക്കും, വയറ് നിറച്ചു. പക്ഷെ അതേ രീതിയിലല്ല ആര് ജീവിക്കേണ്ടത്? മനുഷ്യര് ജീവിക്കേണ്ടത്. മനുഷ്യനെന്തുണ്ട്? കുറെ ചുമതലകൾ മനുഷ്യനുണ്ട്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമുക്ക് കുറെ ചുമതലകളുണ്ട്. മറ്റുള്ള മൃഗങ്ങളൊന്നും പോലെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് കുറെ ചുമതലകളുണ്ട്. അപ്പോ എന്നിരിക്കെ ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരത്തില് വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യനെ സമീപിച്ചുകൊണ്ട് ആ ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് അവരോട് സംസാരിച്ചാല് അവരത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെന്തിനെ കുറിച്ച് പറയും? അവര് വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നു. അപ്പൊ അവരെന്താണ് ബേസിക് ആയിട്ട് ചെയ്യേണ്ട കാര്യത്തെ കുറിച്ചല്ല അവർ ചിന്തിക്കുന്നത്. അവരെന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തുന്നു. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥ അത് സംജാതമാകുന്ന തരത്തിലുള്ളതാണ് എന്ത്? നമ്മുടെ പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. ഉപസംഹാരം പറയുന്നത് കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകിയിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടാൻ വേണ്ടിയുള്ളതാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിലെ അത്യുന്നതമായ പരിപൂർണത നേടുക എന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം? മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. അല്ലാതെ വെറുതെ പന്നികളെ പോലെ കഴുതുകളെ പോലെ കഠിനാധ്വാനം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ത് മനുഷ്യജന്മം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ മനുഷ്യജന്മം ശ്രേഷ്ഠമായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ജീവിതത്തിന്റെ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ടത്? നമ്മുടെ ആ മനുഷ്യജന്മം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അഥതോ ബ്രഹ്മ ജിജ്ഞാസ, ആ പരമസത്യത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കത്തിടത്തോളം മനുഷ്യനെ ഏതൊരു പ്രവർത്തനവും പരാജയമായി കണക്കാക്കണം. അതിനാൽ തങ്ങൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നു, മരണശേഷം എവിടേക്ക് പോകും എന്ന ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നവർ ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശരിയായ വിദ്യാർത്ഥികളാണ്. അപ്പൊ ഭഗവത്ഗീത ശരിയായി മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ ഭഗവത്ഗീത മനസ്സിലാക്കുന്ന വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളതാണ്? ആ പരമസത്യത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കുന്ന വ്യക്തി. പിന്നെ അവരെ സംബന്ധിച്ച് അവരെന്തിനാണ് കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അവരെവിടെ നിന്നാണ് വന്നത്, മരണശേഷം അവരെവിടേക്കാണ് പോകുന്നത്, ഇതൊക്കെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങുന്ന വ്യക്തിയാണ് ആര്? ഭഗവത്ഗീത ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വിദ്യാർത്ഥി, അല്ലെങ്കിൽ ഭഗവത്ഗീതയുടെ ശരിയായ തത്വം ഉൾക്കൊണ്ട വിദ്യാർത്ഥി എന്ന് പറയും. നമ്മൾ ആരാണ്, നമ്മൾ എവിടെ നിന്ന് വന്നതാണ്, മരണശേഷം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, ഇതൊക്കെ ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥി. അവരാണ് എന്ത്? ഭഗവത്ഗീത യഥാർത്ഥത്തിൽ ഭഗവത്ഗീതയുടെ തത്വങ്ങൾ മനസ്സിലാക്കിയത് ശരിയായ വിദ്യാർത്ഥികളാണ് ഇവരെന്ന് നമുക്ക് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 3 മന്ത്രം നമ്മൾ എടുത്തത്. ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു
ഈ ഭൗതിക പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. രണ്ടാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു, ആ വിധത്തിൽ നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ, അതായത് ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് 100 കണക്കിന് വർഷം ഇവിടെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാം. അയാൾക്ക് എന്ത് വരുന്നില്ല? കർമ്മബന്ധനത്തിൽ അയാൾ തളയ്ക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. മൂന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, ആത്മഹന്താവ്, അതായത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അജ്ഞാനം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ, പിന്നെന്താണ് അജ്ഞാനവും അന്ധകാരവും ഒരും കൂടി പറഞ്ഞല്ലോ, ആസുരികമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. മനസ്സിലായോ?